ആ നേതാവിന് സ്തുതി പാടാൻ കുറച്ച് മത്സരിക്കുന്ന അണികൾ. ആ ഒരു മത്സരമാണ് രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആണി. CPM എന്ന് നമ്മൾ വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും മാത്രമാണ് സജീവമായിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ബംഗാളിലും ത്രിപുരയിലും ഏതാണ്ട് നാമാവശേഷമായി എന്ന് പറയാം. ഇപ്പോൾ ഇന്ത്യയിൽ CPM അവശേഷിക്കുന്നത് കേരളത്തിലാണ്. പക്ഷെ സമീപകാലത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത് CPMൽ ഗംഭീരമായ ഉൾപോരാണ് നടക്കുന്നത്. അത് മുമ്പ് ആശയപരമായ ധ്രുവീകരണം പാർട്ടിക്കകത്തുണ്ടായിരുന്നു. MV രാഘവന്റെ ബദൽ രേഖ, അതിനെ എതിർക്കുന്ന ആളുകൾ, അനുകൂലിക്കുന്ന ആളുകൾ, അവസാനം MV രാഘവന് പുറത്തു പോകേണ്ടി വന്നു. അതിനുശേഷം ഒരു കേന്ദ്രീകൃതമായ വിഭാഗീയത, VS അച്യുതാനന്ദനെ എതിർക്കുന്ന ആളുകളും. ഇന്നിപ്പോ CPMൽ കാണുന്ന വിഭാഗീയത എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിൽ വിഭാഗീയതയാണ്. അധികാരക്കൊതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്ക് വേണ്ടി എല്ലാ തലത്തിലുള്ള ജീർണത, ആ ജീർണത എതിർക്കുന്ന ആളുകളും അനുകൂലിക്കുന്ന ആളുകളും. അങ്ങനെ CPM ഏതാണ്ട് ഒരു ചളിക്കുണ്ടിൽ പെട്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തിൽ അവർക്ക് ഭരണം നിലനിർത്താൻ കഴിയുന്നുണ്ട്. തുടർ ഭരണം അവർ നേടിക്കഴിഞ്ഞു. ഇനി വീണ്ടും ഭരണത്തിൽ വരുമോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പാർട്ടി ജീർണതയിലെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിലെ CPMൽ എന്താണ് നടക്കുന്നത്? സമീപകാലത്ത് കേരളത്തിലെ CPMലെ വിഭാഗീയതയെ അല്ലെങ്കിൽ ജീർണതയെ, തമ്മിലടിയ ഗ്രൂപ്പ് വഴക്കിനെ എങ്ങനെയാണ് ജനം നോക്കിക്കാണുന്നത്? മാധ്യമ പ്രവർത്തകനായ ശ്രീ KN സാനു, അദ്ദേഹം പാർട്ടി അംഗം കൂടിയായിരുന്നു. മാധ്യമ പ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പ് പാർട്ടി അംഗമായിരുന്നു, DYFIയുടെ ഭാരവാഹിയായിരുന്നു. അത് പഴയ കഥ. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ കേരളത്തിലെ CPMന്റെ ഇന്നത്തെ അപജയത്തെ കുറിച്ച് എന്താണ് സാനുവിന് പറയാനുള്ളത്? ഒരു 25 വർഷത്തെ പുറകിലേക്ക് ഞാൻ പോകുമ്പോഴാണ് ഞാനൊരു പാർട്ടി അംഗം എന്ന നിലയിൽ ആ ഒരു ഫ്രെയിമിനുള്ളിൽ പ്രവർത്തിച്ചത്. പക്ഷെ അന്ന് ആ ഫ്രെയിമിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആ സമയത്തെ പ്രവർത്തനങ്ങളും ഈ സമയത്തെ പ്രവർത്തനങ്ങളുമായിട്ട് തട്ടിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ വിമർശനങ്ങളും ആഭ്യന്തരമായ പ്രശ്നങ്ങളുമാണ് നടക്കുന്നതെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ഈ MV രാഘവൻ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ MV രാഘവന്റെ ബദൽ രേഖ ആ സമയത്ത് EK നയനാർ ഒരു വിഭാഗത്ത് കൂടെ നിൽക്കുകയും പിന്നീട് പിന്നീട് അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം. അന്ന് കുറച്ച് CPU ഉണ്ടപ്പോഴേക്ക് ഉള്ള കുറെ ആളുകള് MV രാഘവന് പിന്നിൽ പോയി. പക്ഷെ അന്ന് അപ്പുറത്ത് EMS എന്ന് പറയുന്ന ഒരു വളരെ ശക്തനായ ഒരാൾ EMSന്റെ ഒരു സ്വാധീനത്തിലാണ് EK നയനാർ MV രാഘവനെ വിട്ടിപ്പുറത്തേക്ക് പോകുന്നത്. അതൊക്കെ അന്ന് എല്ലാ മാധ്യമങ്ങൾ ഇന്ന് സജീവമായതുപോലെ അന്ന് സജീവമല്ല. അല്ല അല്ല, അന്ന് പ്രിന്റ് മീഡിയയുടെ ഒരു ആധിപത്യം ഉണ്ടായിരുന്ന സമയം. പൂർണ്ണമായ വിവരങ്ങൾ വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. പറയുന്നത് MV രാഘവന്റെ ബദൽ രേഖയ്ക്ക് EK നയനാർ കൈയുയർത്തുകയും അടുത്തിരുന്ന ഏതോ ഒരു സഖാവ് കൈപിടിച്ച് താഴ്ത്തുകയും ചെയ്തു. അന്ന് അത് മാധ്യമങ്ങളിൽ എഴുതി വന്ന വാർത്തകളാണ്. ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിന്റെ വിഷ്വൽസ് ഒക്കെ പുറത്തു വരുമായിരുന്നു. അതാണ് ഇന്ന് ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ഒട്ടും ആശാസ്യമായ ഒരു പോക്കല്ല CPMൽ ഇപ്പൊ നടക്കുന്നത്. കാരണം ഇത് അങ്ങ് നേരത്തെ സൂചിപ്പിച്ച അതേ കാര്യം തന്നെയാണ്. ആശയപരമായ ഒരു യുദ്ധമല്ല നടക്കുന്നത്. ഇത് അതാത് പ്രാദേശികമായി ചില നേതാക്കന്മാർ ആളെ കൂട്ടാനും ഈ അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനുള്ള ചില നീക്കങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ജീർണത എന്ന് പറയുന്നത് ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പ്രശ്നമുണ്ടായി, തിരുവല്ലയിൽ പ്രശ്നമുണ്ടായി, അങ്ങനെ നോക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് പ്രശ്നമുണ്ടായി. തിരുവനന്തപുരത്ത് തന്നെ പാർട്ടി ഏരിയ സെക്രട്ടറി നേരെ BJPയിലേക്ക് പോവുകയാണ്. കരുനാഗപ്പള്ളിയിൽ ജില്ലാ നേതാവ്, ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന യുവ നേതാവ് BJPയിൽ പോകുന്നു. അപ്പം കേരളം മുഴുവൻ ചിലത് പുറത്തു വന്നിട്ടില്ല, ചിലത് പുറത്തു വരുന്നു. ഇപ്പൊ പാർട്ടി സമ്മേളനം നടക്കുന്നതുകൊണ്ടാണ് നമുക്കത് കുറെയൊക്കെ ഇതിന്റെ വിവരങ്ങൾ കിട്ടുന്നത്. അപ്പൊ അതൊരു കേരള വ്യാപകമായ ഒരു വിഭാഗീയതയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അല്ലെ? കേരള വ്യാപകമായ വിഭാഗീയതയാണ്. പക്ഷെ ഈ വിഭാഗീയതകളെല്ലാം ഇപ്പോ കരുനാഗപ്പള്ളിയിലെ വിഷയമല്ല, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലുണ്ട്. കൊഴിഞ്ഞാമ്പാറയിലെ കുറച്ച് സഖാക്കളുടെ വിഷയങ്ങളാണ് അത് ഇവിടെ ഒരു ഇഷ്യൂ ആയിട്ട് ഇപ്പൊ വരുന്നത്. കരുനാഗപ്പള്ളിയിൽ നേരെ തിരിച്ചാണ്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് വ്യക്തിയധിഷ്ഠിതമായ ഗ്രൂപ്പുകൾ എന്ന് തന്നെ നമുക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റും. പക്ഷെ പാർട്ടി നേതൃത്വത്തിന് ഇതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. പാർട്ടി നേതൃത്വം പഴയ അവസ്ഥയിലല്ല. ഒരു കേഡർ പാർട്ടി എന്ന നിലയിലായിരുന്നു CPM പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ കേഡർഷിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ അത് വളരെ കുറവാണ്.
അല്ല, കുറച്ച് മുമ്പ് ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വി എസിനെ നിയന്ത്രിക്കാൻ, വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആരാവണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ഇന്ന് പാർട്ടി പൂർണ്ണമായിട്ടും സർക്കാരിന് കീഴടങ്ങിയിരിക്കുകയാണ് അല്ലെ. ആ കാലഘട്ടത്തില് പിണറായിയെ തിരുത്താൻ അച്യുതാനന്ദൻ, അച്യുതാനന്ദനെ തിരുത്താൻ സഖാവ് പിണറായി ഉണ്ടായിരുന്നു എന്നൊരു വെച്ചുണ്ട്. പക്ഷെ ഇപ്പോ അതല്ല, ഇപ്പം എല്ലാ കാര്യങ്ങളും കേന്ദ്രീകൃതമാണ്. ഞാനൊരു വി എസ് അച്യുതാനന്ദന്റെ പോക്കിനോട് എല്ലാ കാര്യങ്ങളോടും യോജിച്ചിരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നു, വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു തിരുത്തൽ ശക്തിക്ക് ഒരാളില്ലെങ്കിൽ, ഒരു ഏത് ഐഡിയോളജിയുള്ള പ്രസ്ഥാനമായാലും എത്രത്തോളം താഴാൻ കഴിയും എന്നുള്ളതിന് ഒരു തെളിവാണ്. പാർട്ടിയിൽ ഒരു പ്രതിപക്ഷം വേണ്ടിയിരുന്നു. പ്രതിപക്ഷം ഇല്ലാത്ത പാർട്ടി അത് ബൂർഷ്വാ പാർട്ടി എന്ന് വേണം പറയാൻ. അത്തരത്തിലോട്ട് മാറിയിരിക്കുന്നു. സി പി എമ്മിലെ അവസ്ഥയും ഒട്ടും വ്യത്യസ്തമല്ല. കാരണം വ്യക്തിനിഷ്ഠമായ ഗ്രൂപ്പുകൾ അവരെ സംരക്ഷിക്കാൻ മേളിലോട്ടുള്ളവർ ശ്രമിക്കും. അല്ല, പക്ഷെ ഒരു ആഗോള തലത്തിലൊരു സിനാറി എടുത്തു നോക്കിയാൽ, ഇപ്പം 80കളുടെ അവസാനം 90കളുടെ ആദ്യം ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് കോട്ടകളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണു എന്ന് നമ്മൾ പറയാറില്ല. ഏതാണ്ട് അതേ സ്ഥിതിയിലായിരുന്നു ചെക്കോസ്ലാവാക്യ, യൂഗോസ്ലാവിയ, ഹംഗറി അല്ലെ, പിന്നെ അതുപോലെ തന്നെ റഷ്യയിൽ സോവിയറ്റ് യൂണിയൻ. പക്ഷേ അന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പക്ഷേ ഒരു ഐഡിയോളജിക്കലായിട്ട് അത് പോയിട്ടുണ്ടാവും, കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു, പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഒരു ഇസത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു പാർട്ടി എന്ന നിലയിൽ അവർ ഇന്ത്യയിൽ പിടിച്ചു നിന്നു. പക്ഷെ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ പാർട്ടി എന്ന് പറയാൻ പറ്റത്തില്ല. ബംഗാളിലുണ്ടായിരുന്നു, ത്രിപുരയിലുണ്ട്, കേരളത്തിലുണ്ട്, പിന്നെ അത് നേരത്തെ ഉണ്ടായിരുന്ന ആന്ധ്ര, തെലുങ്കാന, അതുപോലത്തെ പഞ്ചാബ്, ബീഹാർ, ബോംബെയിലൊക്കെ തൊഴിലാളികളിലൊക്കെ നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇല്ലാതായി. പക്ഷെ ഈ മൂന്ന് സ്ഥലങ്ങളിൽ അധികാരത്തിന്റെ ഉള്ളത് കൊണ്ട് അത് കേന്ദ്രീകരിച്ചിരുന്നു. പക്ഷെ അവിടെ പിന്നീട് അവിടെയും മാറ്റം വന്നു. ഈ രണ്ടിടത്തും ഇപ്പം ബംഗാളിലെ പാർട്ടി ഏതാണ്ട് ബി ജെ പി ആയി കഴിഞ്ഞു. പാർട്ടി ഓഫീസൊക്കെ ബി ജെ പി ഓഫീസാക്കി, പാർട്ടി കേഡർമാരൊക്കെ തന്നെ ബി ജെ പി ആയി. ത്രിപുരയിലും ഏതാണ്ട്, ത്രിപുരയില് ബി ജെ പി വന്നോട് ത്രിപുര സെക്രട്ടേറിയറ്റിലെ സി പി എമ്മിന്റെ യൂണിയൻ അങ്ങനെ തന്നെ ബി ജെ പിയിൽ ചേർന്നു എന്നാ പറഞ്ഞത്. സി പി എം ഓഫീസൊക്കെ ബി ജെ പി ഓഫീസായി. അപ്പം ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നു, ബംഗാളിലും നടന്നു, ത്രിപുരയിലും നടന്നു. ഒരുപക്ഷെ സി പി എമ്മിനെ ഇന്ത്യയിൽ തന്നെ പിടിച്ചു നിർത്തുന്നത് കേരള ഘടകമായിരിക്കും. ഒരു പാർട്ടി നടത്തിക്കൊണ്ടുപോകണ്ട. അപ്പം ഒരു പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു സി പി എമ്മിന് ഒരു ഒരു കേരള പാർട്ടി, ഒരു ബംഗാൾ പാർട്ടി, ഒരു ഡൽഹി പാർട്ടി എന്നുണ്ടവർ. അതായത് ഡൽഹിയിലൊരു ദേശീയ ഘടകം, പോളിറ്റ് ബ്യൂറോ, അതിന്റെ ആളുകൾ, കാര്യങ്ങളൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഘടകം. ബംഗാളിൽ ബംഗാളിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു പാർട്ടി, കേരളത്തിൽ കേരളത്തിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള പാർട്ടി. അങ്ങനെ ഒരു കേരള പാർട്ടി, ഒരു ബംഗാൾ പാർട്ടി, ഒരു കേന്ദ്ര പാർട്ടി. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല, ആകെ കേരള പാർട്ടി മാത്രമേ ഉള്ളൂ. അല്ല, ആ കാലഘട്ടത്തില് സി പി എമ്മിന്റെ നേതാക്കന്മാരിൽ പൊതുയോഗങ്ങളിൽ പറയുന്ന ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം അഖിലേന്ത്യാ പ്രസിഡന്റ് കേരളത്തിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരുമ്പോ എണീറ്റ് കൊടുക്കും എന്ന് പറഞ്ഞ് അത് സി പി എമ്മിന്റെ നേതാക്കന്മാര് ഈ ആക്ഷേപിക്കാൻ വേണ്ടി കറക്റ്റായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാല്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആരാകണം എന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് മുഹമ്മദ് അലി ശേഖരാണ്. അത് കറക്റ്റ്, ഏതാണ്ട് അതേ രീതിയിലേക്കാണ് ആ രീതിയിലേക്ക് ആണ് വന്നിരിക്കുന്നത്. കാരണം അന്ന് ഈ പറഞ്ഞ കാലഘട്ടം ഈ പശ്ചിമബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും പാർട്ടി ഉണ്ടായിരുന്നു. ദേശീയതലം ഡൽഹിയെ നിറഞ്ഞു നിന്ന് നയിക്കാൻ കുറച്ച് നേതാക്കളുണ്ട്. അതെ, ആ നേതാക്കളുടെ പണ്ട് സുന്ദരയ്യൊക്കെ ഇന്നത്തെ ജൂനിയർ ആളുകളുടെ, വിജയരാഘവന്റെ ലെവലിലാണ് സുജിത്തൊക്കെ അന്ന് പ്രവർത്തിച്ചത്. അതെ അതെ, ഇ എം എസ് ജനറൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ. അതെ അതെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു മൂല്യവും അല്ലെങ്കിൽ ഐഡിയോളജിയൊക്കെ ഉള്ള നേതാക്കന്മാരുടെ അഭാവവും കൂടെ ഈ ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഗ്രൂപ്പിസത്തിന് കാരണമായി എന്നാണ് കരുതാൻ. ഭരണാധികാരം, ഒരു പാർലമെന്ററി വ്യാമോഹമാണ് പാർട്ടിയെ നശിപ്പിച്ചത് വേണമെങ്കിൽ പറയാം അല്ലേ. പാർലമെന്ററി വ്യാമോഹം ഈ മേൽത്തലത്തിൽ മാത്രമല്ല, താഴെ തലത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോ ഈ ഒരു വഴിയെ പോകുന്ന ആര് വന്നാലും അവരെയൊക്കെ സ്വീകരിക്കുക. അവരെയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ വന്നു കയറുന്ന ആളിന്റെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനുള്ള പ്രതിബദ്ധതയോ ഒന്നും ആരും നോക്കുന്നില്ല. വരുന്ന ആളുടെ കൂടെ അതുകൊണ്ടോ, അയാൾ ഏത് സമുദായക്കാരനാണ്, അയാൾക്ക് കുറച്ച് സ്വാധീനമുണ്ടോ, സ്വാധീനമുണ്ടെങ്കിൽ ഒപ്പം നിർത്തുക. ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇപ്പൊ സി പി എം പറയുന്ന ജനകീയ ജനാധിപത്യ വിപ്ലവം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം എന്ന ഒരു ഘട്ടത്തിലെത്തി. അല്ലെങ്കിൽ ലോകത്ത് സി പി എം ചൈനയെ നോക്കിക്കൊണ്ടിരുന്നു, സി പി ഐ സോവിയറ്റ് യൂണിയനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു അന്തർദേശീയ കൂട്ടായ്മ, അതൊക്കെ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം തകർന്ന സമയത്തും ഇവര് പിടിച്ചു നിൽക്കുന്നത്
അന്ന് കേരളത്തിൽ പിടിച്ചു നിന്നത് ഒരുപക്ഷെ ഇപ്പം നമ്മളിപ്പോ പഞ്ചായത്തിൽ ഒക്കെ അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞതുപോലെ അധികാരം അത് കുറച്ച് വികേന്ദ്രീകൃതമായി. ഇപ്പൊ ഉദാഹരണത്തിന് CPM എന്ന് പറഞ്ഞാൽ അധികാരം ഉണ്ടാവും. ഇപ്പം ഗവൺമെന്റ് എംപ്ലോയീസിനെ ട്രാൻസ്ഫർ ചെയ്യുന്നു CPM ഭരണാധികാരം ഉണ്ടെങ്കിൽ. ഇനി ഭരണാധികാരം ഇല്ലെങ്കിൽ അവർക്ക് പഞ്ചായത്തുകളിൽ അധികാരമുണ്ട്. ഏറ്റവും ശക്തമായ കോഓപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്, സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്, ജില്ലാ കോഓപ്പറേറ്റീവ് ബാങ്ക്, താഴേക്കടയിലെ ബാങ്കുകൾ, പഞ്ചായത്ത്, പഞ്ചായത്തിൽ അധികാരം, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. അന്ന് മുമ്പ് ഒരു പക്ഷേ അന്ന് ഉണ്ടായിരുന്നില്ല, എന്നാലും പോലും ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നും ഇല്ലെങ്കിലും. അപ്പൊ അങ്ങനെ ഒരു അധികാരത്തിന്റെ ആ അതിനു മുമ്പ് ജില്ലാ കൗൺസിൽ ഉണ്ടായിരുന്നില്ല, ജില്ലാ കൗൺസിൽ ഇരിക്കുന്ന നയനാട് സമയത്താണ്. ആ തെരഞ്ഞെടുപ്പിലെ ഗംഭീര വിജയം കണ്ടിട്ടാണ് ഈ കഴിഞ്ഞ 4 വർഷം കഴിഞ്ഞപ്പോ തെരഞ്ഞെടുപ്പ് നടത്തി പരാജയപ്പെട്ട് പുറത്തു. അതെ അതെ അതെ. അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പാർട്ടി കേരളത്തിൽ നിന്നിരുന്നത് ഒരു വർഗപരമായ ഐക്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് താല്പര്യത്തിന്റെ പേരിലോ അല്ല, ഒരു ഭരണാധികാരമുള്ള പാർട്ടി. പിന്നെ അത് പാരമ്പര്യം പറയുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ദുഷിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദുഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുഷിച്ചിട്ടുണ്ടാവും. പക്ഷെ കോൺഗ്രസിനകത്ത് കുറെയൊക്കെ ഒരു ജനാധിപത്യവും സ്വാതന്ത്ര്യമൊക്കെ ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടും. ഇപ്പം ഇപ്പം പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അതാണ് UDFലെ ഗ്രൂപ്പും CPMലെ ഗ്രൂപ്പും തമ്മിലുള്ള വ്യത്യാസം എന്നാണ്. കാരണം ഇപ്പോ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരൊറ്റ നേതാവ്, ആ നേതാവിന് സ്തുതി പാടാൻ കുറച്ച് മത്സരിക്കുന്ന അണികൾ, ആ ഒരു മത്സരമാണ് രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആളില്ല.